பூர்ணமுதச்யதே பூர்ணஸ்ய பூர்ணமாதாய பூர்ணமேவாவசிஷ்யதே. ஓம் சாந்தி சாந்தி சாந்தி. ஹரிஹி ஓம் தத்சத். ஈஷாவாஸ்ய உபனிஷத்திலே சாந்தி மந்திரத்திலூடையான நாம் சஞ்சரிச்சு கொண்டிருக்கிறது. அதிலே பூர்ணஸ்ய பூர்ணமாதாய என்னதிலே ஆதாய சப்தத்திலே வர்ணனையான நாம் தொடங்கி தொடர்ந்து போயிருந்தது. அதில் ரெண்டு தலத்தில் ஆதானம் உண்டு என்னும் ஆதானத்தின்ட ரெண்டு தலங்கள் ஒன்று நிஷேத அர்த்தத்திலும் ரெண்டு அதுபோல தான் பிராதான்யமுள்ள விதிமுகத்திலும் நாம் காணுகையுண்டு. அதில் விதிமுகம் பண்ணு கழிஞ்சு ஆதானம் ரெண்டாமது கிரகணத்தை பரையதான் அப்படையான நம்ம பண்ணு நிறுத்தி வச்சது. கிரகணம் கர்மேந்திரியங்களாலும் உண்டு, கைகொண்டு பலதும் கிரகிச்சு என்பயும், காலுகொண்டு பலதும் கிரகிச்சு, செருப்பினை கிரகிக்கிறது காலுகொண்டான், அதெல்லாம் கிரியாத்மக கிரகணமான. பாவாத்மக கிரகணம் கிரியாத்மக கிரகணம், ஞானேந்திரியங்கள் கொண்டு கிரகிக்கிறது பாவாத்மக கிரகணமான. பாவாத்மக கிரகணத்தின் சமானமான கிரியாத்மக கிரகணம் உண்டு. கண்ணுகொண்டு காணுன ஒரு வஸ்துவில் நின்று இந்திரியங்களட தலங்களில் கண்டு கழிஞ்சால் அது இதரேந்திரிய வியாபாரங்களோடு பந்தப்படுத்தின கிரியாத்மக கிரகணசக்தியுண்டு. காழ்ச கொண்டு கேட்கையும் காழ்ச கொண்டு தொட்டறியுகையும் காழ்ச கொண்டு மனத்தறியுகையும் எல்லாம் செய்யுகையும், அதுபோல தான் காழ்ச்சையை ஆஸ்பதமாக்கி அனுபவவேத்யமாகவும் செய்யுன கிரியாத்மகமாய் அறியுன லோகங்களுண்டு. சப்தம் கேட்ட மாத்திரையில் புடியன்னொரு சப்தம் கேட்டால் கிரியாத்மக வியாபாரங்கள் தொடங்கும். கிரியாத்மக வியாபாரங்களில் நின்று பாவாத்மக வியாபாரவும் தொடங்கும். அப்போ கிரியாத்மக கிரகணமான கண்ணுகொண்டு ரூபத்தின்ட கிரகணம், தொக்கு கொண்டு ஸ்பர்ஷத்தின்ட கிரகணம். இவ்டே கிரகணம் கிரியாத்மகமல்ல, ஞானாத்மகமான, பாவாத்மகமான, ஞானாத்மகமான. பூர்ணஸ்ய பூர்ணமாதாய இவட நம்ம எங்கனையான கிரகிக்கிறது, கிரியாத்மகமாணோ ஞானாத்மகமாணோ ஏதில் நின்று கிரகிக்கணும். கயரில் சர்ப்பத்தில் கயரிண்ட கிரகணம் ஞானாத்மகமான. ஞானாத்மக கிரகணம் என்னால் அர்த்தம் அந்தக்கரணத்தில் ததாகார விருத்தி, பிரம்மாகார விருத்தி தன்னே பிரம்மத்தின்ட கிரகணமான. அப்போ அகத்தும் புறத்தும் சர்வத்ர பிரம்மம் மாத்திரம். இது விதிமுகத்தில் ஆதானமான. ரெண்டு நிஷேதமுகத்தில் ஆதானவும் விதிமுகத்தில் பிரம்மத்தை கிரகிக்கணும், நிஷேதமுகத்தில் பிரம்மேதரங்களாயிருக்கிற எல்லாத்தினையும் நிஷேதிக்கணும். ரெண்டு வழிகளான விதிமுகத்தில் பிரம்மத்தை கிரகிக்கிய ஒரு பரிமிதி, பிரம்மத்தை விஷயமென்னோணமான
വിധിമുഖ ഗ്രഹണത്തിലൂടെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഹങ്കാരത്തിന് സാധ്യത കൂടുതലുണ്ട്. നിഷേധമുഖത്തിലാകട്ടെ, ബ്രഹ്മമാണിപ്പോഴും, ബ്രഹ്മമാണുണ്ടായിരുന്നത്, ബ്രഹ്മമാണിനി അങ്ങോട്ട്, മാറ്റമില്ല. ബ്രഹ്മേതരങ്ങളായ ഭാവങ്ങളിലേക്ക് വഴുതി വീണത് മാത്രമാണ് അജ്ഞാനം. അജ്ഞാനത്തെ മാത്രം നിഷേധിക്കുന്നു. ഇത് ശ്രുതി ദൃഷ്ടാന്തം കൊണ്ട് മനസ്സിലാക്കി തരുന്നു. അങ്കുഷ്ടമാത്ര പുരുഷോ അന്തരാത്മാ സദാ ജ്ഞാനാനാം ഹൃദയേ സന്നിവിഷ്ട തം സ്വച്ഛതിരാത് പ്രവൃഹേത് മുഞ്ചാതിവേഷികാം ധൈര്യേണ. ഈ പുരുഷൻ അങ്കുഷ്ടമാത്രമാണ്. എന്തുകൊണ്ടെന്നാൽ ഹൃദയത്തിൽ സന്നിവിഷ്ടമാണ്. ഹൃദയം അങ്കുഷ്ടപ്രമാണം, മുഷ്ടിയോളം വരുന്നതാണ് ഹൃദയം. അതിനെ പുല്ലിൻ്റെ പൂവോട് കൂടിയ തണ്ട് ഊരിയെടുക്കുന്നത് പോലെ എടുക്കുക. ഒരു പൂവ് പുല്ലിലുണ്ടായാൽ ആ തണ്ട് പുല്ലിൽ നിന്ന് എപ്രകാരമാണോ ഊരിയെടുക്കുന്നത്. മുഞ്ചാതിവേഷികാം ധൈര്യേണ, എങ്ങനെയാണോ അത് ഊരിയെടുക്കുന്ന അതുപോലെ എടുക്കുക. അത് വിധിമുഖമാണോ നിഷേധമുഖമാണോ? ആ ഉദാഹരണം കൊണ്ടാണത് ബോധ്യപ്പെടുക. ഒരു ഏത്തപ്പഴം നമ്മുടെ കയ്യിൽ കിട്ടി, അതിൻ്റെ തൊലി പൊളിച്ചിട്ട് അകത്തതെടുക്കുക, ഇളക്കി അതിൻ്റെ കാണ്ഡമെടുക്കുന്നത് പോലെ. അവിടെ തൊലിയെ നിഷേധിക്കുന്നത് നിഷേധമുഖം, മറ്റത് സ്വീകരിക്കുന്നത് വിധിമുഖം. പൂർണമേവ അവശിഷ്യതേ പൂർണാത് പൂർണമുദച്യതേ, ഇത് അധ്യാരോപമാണ്. പൂർണസ്യ പൂർണമാദായ, ഇത് അപവാദമാണ്. അധ്യാരോപം അപവാദം. പൂർണമായ ബ്രഹ്മം, അതിൽ ജഗത്തിനെ അധ്യാരോപിക്കുക, ജഗത്തിൽ പൂർണ്ണ ബ്രഹ്മത്തെ അധ്യാരോപിക്കുക, അത് അധ്യാരോപം. അതിൽ നിന്ന് ബ്രഹ്മമല്ലാത്തതിനെ അപവദിക്കുക, അത് അപവാദം. പൂർണാത് പൂർണം ഉദ്ഭവതി എന്നല്ല, പൂർണാത് പൂർണം ഉത്പദ്യതേ എന്നുമല്ല, പൂർണാത് പൂർണം പ്രജായതേ എന്നുമല്ല. എന്തുകൊണ്ടെന്നാൽ ഇവിടെ വാസ്തവികമായ ഉൽപ്പത്തിയില്ല, ബ്രഹ്മം അവിടെ ഉണ്ടാകുന്നില്ല, ബ്രഹ്മമേ ഉള്ളൂ. രജ്ജുവിൽ ഉദാഹരണത്തിലും അങ്ങനെയാണ്. രജ്ജുവിൽ സർപ്പത്തിൻ്റെ ഉൽപ്പത്തിയില്ല, സർപ്പം കയറിൽ ഉണ്ടാകുന്നില്ല. എന്നിരുന്നാലും ഉൽപദ്യതേ എന്ന് പറഞ്ഞു എന്നോർത്ത് തെറ്റുമില്ല. എന്തുകൊണ്ടെന്നാൽ ഏതിൻ്റെ എങ്കിലും നൈയായികാദി പാരിഭാഷിക ഉൽപ്പത്തിയില്ല. അപ്പോൾ സ്വതഃ ഏവ നിവർത്തതേ എന്നർത്ഥം ഉളവാകുന്നു. എന്നിട്ടും ലോകബോധനാർത്ഥം, ലോകത്തിന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഉദച്ഛ്യതേ എന്ന് പറഞ്ഞിരിക്കുന്നു. എങ്ങനെ രജ്ജുവിൽ സർപ്പം ഉദ്ഗതമാണോ, അപ്രകാരം പരമാത്മാവിൽ ജഗത്ത് ഉദ്ഗതമാണ്. മുൻപ് അവഗത വിലീനമായിരുന്നു, അത് ഉദ്ഗതമായി. വാസനാരൂപത്തിന് മുമ്പ് തിരോഭൂതമായിരുന്നു, അത് പ്രാദുർഭൂതമായി. പ്രശ്നം വാസനാമയമായ അത് മായയിലാണോ അതോ പരമാത്മാവിലാണോ? പരമാത്മാ നിർവികാരമാണ്, നിരഞ്ജനമാണ്, നിത്യമാണ്. അതിൽ വാസനയുണ്ടാവില്ല.
മായയിലാണെങ്കിൽ മായയിൽ നിന്നുദ്ഗതമായി പരമാത്മാവിൽ നിന്നെങ്ങനെ ഉദ്ഭൂതമായി? ഇതിനുള്ള ഉത്തരം, മായ തന്നെ പരമാത്മശക്തിയാണ്. ശക്തിമാനും ശക്തിയും തമ്മിൽ ഭേദമില്ല. ഇങ്ങനെയാണ് അതിനെ സമന്വയിക്കുക. ന ലോകേ ചൈത്രത്തച്ഛത്തയോർ ജീവിതം ലിഖ്യതേ പൃഥക്. ചൈത്രനും അതിൻ്റെ ശക്തിയും എന്ന് രണ്ടില്ല. ഒന്നും രണ്ടും ഒന്നാണ്. പരമാത്മാവിൽ വാസനയെ മാനിക്കുന്നതിൻ്റെ നില സുരേശ്വരാചാര്യൻ പറയുന്നുണ്ട്. അക്ഷമാഭവതകേയം സാധകത്വപ്രകൽപ്പതേ കിംന പശ്യസി സംസാരം തത്രൈവ ജ്ഞാനകൽപിതം. അക്ഷമാഭവതകേയം സാധകത്വപ്രകൽപ്പതേ കിംന പ്രശസ്യസി സംസാരം കിംന പശ്യസി സംസാരം തത്രൈവാജ്ഞാനകൽപിതം. തത്രയേവാജ്ഞാനകൽപിതം. പരമാത്മാവ് അനാദിമായയാൽ, ആത്മാവ് അനാദിയാണ്, അത് അനാദിയാകയാൽ കൽപ്പിത രൂപത്തിൽ വാസനകളുണ്ട്. ആ കൽപ്പിത രൂപത്തിലുള്ള വാസനകൾ പരമാത്മാവിൻ്റേത് പാരമാർത്ഥിക സത്ത, വാസനകളുടേത് വ്യാവഹാരിക സത്ത. അതുകൊണ്ട് പരമാത്മാവിൻ്റെ നിർവികാരത അക്ഷുണ്ണമാണ്. പരമാത്മാവിൻ്റെ ശക്തിരൂപം മായയിൽ സ്ഥിതമാകയാൽ പരമാത്മാവിൽ നിന്ന് അഭിന്നമാണ് വാസനകൾ. അതിൽ നിന്ന് ജഗത്ത് ഉദ്ഗതമായി. ഇതിന് നമ്മൾ നേരത്തെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോ എടുക്കുമ്പോൾ ഫിലിമിലെ അതിൻ്റെ മസാലയിൽ, അതുപോലെ തന്നെ ചെറിയ ചിത്രം അവിടെ തോന്നിയിട്ട് സ്ക്രീനിൽ വലുതായി കാണുന്നത് പോലെ പൂർവപൂർവ തരകൽപ്പന ആ കൽപ്പിത ജഗത്തിൽ നിന്ന് അതിൻ്റെ വാസനകൾ ഉണ്ടാകുന്നു. തുടർന്ന് അവ വലിയ ജഗത്തുണ്ടാക്കുന്നു. ചെറിയ ചെറിയ കൽപ്പിത വാസനകൾ തുടർന്ന് വലിയ ജഗത്തുണ്ടാക്കുന്നു. ഉദാഹരണവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യശോദാ മാതാവ് ശ്രീകൃഷ്ണൻ്റെ വായിൽ ജഗത്ത് കണ്ടു, വെളിയിലും ജഗത്ത് കണ്ടു. രണ്ടുദാഹരണവും നാം നേരത്തെ കണ്ടതാണ്. മാർക്കണ്ഡേയൻ ഉദരത്തിൽ കണ്ടു, പുറത്തും കണ്ടു. സ്ഥൂലം നഷ്ടമായാൽ കൂടി സൂക്ഷ്മം നഷ്ടമാകുന്നില്ല. ഇത് അധ്യാരോപം. സ്ഥൂലമായ ജഗത്തിനെ ഒരാൾക്ക് വലിച്ചെറിയാം, സൂക്ഷ്മ ജഗത്ത് അയാളിൽ നിന്ന് പോകുന്നില്ല. ജഗത്തതിൻ്റെ ബീജരൂപത്തിൽ അയാളിൽ നിലനിൽക്കുന്നു. ഇതിനുശേഷം പൂർണസ്യ പൂർണമാദായയിൽ അപവാദമെന്ന് പറഞ്ഞു. അപവാദം രണ്ടു തരമാണെന്ന് പറഞ്ഞു, വിധിമുഖവും നിഷേധമുഖവും. ന ഭൂമിർ ന തോയം ന തേജോന വായു നഖം നേന്ദ്രിയം വ നദേശാം സമൂഹ അനൈകാന്തികത്വ സുഷുപ്തേക സിദ്ധ തതക്കേവോ തദേകോവശിഷ്ട ശിവക്കേവലോഹം. ഈ ആത്മാവ് പൃഥ്വി ജലാദികളല്ല, പൃഥ്വി ജലാദിജന്യ ഇന്ദ്രിയാദികളല്ല, ഇവയുടെ സമുദായ രൂപ ശരീരവുമല്ല. എന്തുകൊണ്ട് അനൈകാന്തികത്വാത്, ചിലപ്പോൾ പ്രതീതവും ചിലപ്പോൾ പ്രതീതമല്ലായ്മയും കൊണ്ട് ഇങ്ങനെ സർവനിഷേധം കഴിഞ്ഞ് എന്തുണ്ടോ അത് ഞാൻ. അശേഷ ശേഷം ജഗദാദിശേഷ, സർവനിഷേധവും കഴിഞ്ഞ്
എന്ത് ശേഷിക്കുന്നുവോ ആ ശേഷിക്കുന്നത് ഞാൻ ശിവം. തദേകോവശിഷ്ട ശിവ കേവലോഹം. അതുതന്നെ അവശിഷ്ട ശബ്ദത്തിൻ്റെ ഇവിടുത്തെ പ്രയോഗം. അവസാധനം, അവശിഷ്ടം, അതിൻ്റെ അർത്ഥം. തൃശൂലധാരിയും മുണ്ടമാലാധാരിയും കപാലധാരിയുമായ ശങ്കരൻ അല്ല ഇവിടെ ശിവശബ്ദത്തിനർത്ഥം. ശാന്തം, ശിവം, അദ്വൈതം, ചതുർത്ഥം മന്യന്തേ, സ ആത്മ സ വിജ്ഞേയ, ആ ശിവമാണ് ഇവിടെ അർത്ഥം. ഇപ്പൊ ശേഷിക്കുന്നത് ശിവമാണ് എന്ന് പറഞ്ഞാൽ പുരാണപ്രസിദ്ധമായ തൃശൂലധാരിയായ മുണ്ടമാലകൾ ധരിച്ച കപാലം ധരിച്ച ശങ്കരനെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മാണ്ഡൂക്യം ഭംഗിയായി സൂചിപ്പിക്കുന്ന ശാന്തം, ശിവം, അദ്വൈതം, ചതുർത്ഥം മന്യന്തേ, സ ആത്മാ സ വിജ്ഞേയ, അതിലെ തുരീയ തത്വം ശിവപദം മംഗളാർത്ഥകമാണ്, അതുകൊണ്ട് ആനന്ദാർത്ഥകമാണ്, അത് ആനന്ദ മംഗള അവശിഷ്ടമാണ്. ഇവിടെ പൂർണത്തിൻ്റെയും അർത്ഥം ആനന്ദമാണ്. പൂർണത്വത്തിൻ്റെ വിശേഷ വിവരണം. പൂർണത്വത്തെ നമ്മൾ നിഷേധ തലത്തിൽ ആദായ ശബ്ദത്തെ വെച്ച് വിധിരൂപത്തിലൊക്കെ ഒന്ന് അപഗ്രഥിച്ചു. ഇനി പൂർണത്വത്തിൻ്റെ വിശേഷ വിവരണം ഖണ്ഡനകാരൻ്റെ വാക്കുകളിൽ കാണാം. വേദാന്തത്തിൻ്റെ ഒരു വിശിഷ്ട കൃതിയാണ് ഖണ്ഡന ഖണ്ഡന ഖാദ്യം. നാമം തന്നെ അർത്ഥവത്താണ്. നിഷേധ സൂചക പ്രവർത്തകമാണ്, ഖണ്ഡനാത്മകമാണ്. ഖണ്ഡനമെന്നാൽ നിഷേധം. സമസ്ത ലക്ഷണങ്ങളുടെയും ഖണ്ഡനം, എല്ലാ ലക്ഷണങ്ങളുടെയും നിഷേധം. അവശിഷ്ട തത്വം, അത് ആദ്യം തന്നെ പറയുന്നു. ലക്ഷ്യനിർദ്ദേശം ആദ്യം വേണമെന്നാണ് ശ്ലോകത്തിൽ. അവികൽപ്പ വിഷയ ഏക സ്ഥാണു പുരുഷ ശ്രുതോസ്ത്രിയ ശ്രുതിഷു ഈശ്വര മുമയാസഹിതം വന്ദേ അനുമയാവിധം അധിഗതം. പൂർണത്തിൻ്റെ പ്രഥമ വ്യാഖ്യാനം അവികൽപ്പ വിഷയ, യാതൊരു വികൽപ്പവുമില്ലാത്ത നിർവികൽപ്പജ്ഞാനം. അവികൽപ്പ വിഷയമാണ് ഈ ഗ്രന്ഥത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് വളരെ ഭംഗിയായി ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞു. അവികൽപ്പ വിഷയ നിർവികൽപ്പജ്ഞാനം തന്നെ വിഷയീകരിക്കുന്നു. അതിനെ അഖണ്ഡാകാര വൃത്തി എന്ന് പറയാം. അതുകൊണ്ട് അഖണ്ഡാകാര വൃത്തി തന്നെ പൂർണ്ണ വിഷയം. പൂർണ്ണം എന്ന ആദ്യത്തെ ശബ്ദത്തിന് അഖണ്ഡാകാര വൃത്തി എന്ന് പറയാം. അഖണ്ഡാകാര വൃത്തി പൂർണ്ണ വിഷയകമാണ്. എപ്പോൾ എല്ലാ വികൽപ്പങ്ങളും അസ്തമിക്കുമോ, ഏതൊരു വിഷയത്തിൻ്റെ കൽപ്പനയും ഉണ്ടാകുന്നത് ഈ പൂർണ്ണമായ തലത്തിൽ നിന്നാണ്. ഉണ്ടാകുന്ന വിഷയങ്ങളെ കാണാതെ തന്നിലിരിക്കുന്ന അഖണ്ഡാകാര വൃത്തിരൂപമായ ജ്ഞാനത്തെ ഒരുവൻ ആനന്ദപൂർവം കാണുന്നു എങ്കിൽ പൂർണ്ണമാണ് ആ ബോധം. ആ പൂർണ്ണബോധത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശാന്തിമന്ത്ര ചർച്ച നമുക്ക് ശ്രുതിമാതാവിൻ്റെ പാദങ്ങളിൽ അർപ്പിച്ച് ഭക്തിപ്രശ്രയപൂർവം നമസ്കരിക്കാം.